ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിമുരളീരവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഇന്ന് നമുക്ക് 9ഉം 10ഉം ശ്ലോകങ്ങൾ നോക്കാം. ശ്രീമൻ നാരായണീയം ദശകം 43 തൃണാവർത്തവധം ശ്ലോകം 9. ഭൂയോപി കിം नु कृणुमः പ്രണതാർത്തിഹാരി ഗോവിന്ദ ഏവ പരിപാലയതാത്സുതം നഃ ഇത്യാദി മാതരപിതൃപ്രമുഖൈസ്തദാനീം സംപ്രാർത്ഥിതസ്ത്വദവനായ വിഭോ ത്വമേവ. ഈ ശ്ലോകം എങ്ങനെ ചൊല്ലാനും അതിൻ്റെ അർത്ഥവും നോക്കാം. ഭൂയോപി കിം नु कृणुमः, അവിടെ വിസർഗമുണ്ട്, അപ്പോൾ വിസർഗം പറയണം. പ്രണതാർത്തിഹാരി നീട്ടിയിട്ട് ഗോവിന്ദ ഏവ പരിപാലയതാത് സുതം നഃ, അവിടെയും വിസർഗമുണ്ട്. ചേർത്ത് ചൊല്ലുമ്പോൾ ഭൂയോപി കിം नु कृणुमः പ്രണതാർത്തിഹാരി ഗോവിന്ദ ഏവ പരിപാലയതാത് സുതം നഃ. നമുക്കിതിൻ്റെ അർത്ഥം നോക്കാം. ഭൂയ അപി, അതാണ് ഭൂയോപി. അതിൻ്റെ അർത്ഥം വീണ്ടും. കിം नु कृणुम, ഞങ്ങൾ എന്താണ് ചെയ്യുക. പ്രണതാർത്തിഹാരി, ഭക്തന്മാരുടെ ദുഃഖത്തെ ഇല്ലാതാക്കുന്ന. ഗോവിന്ദ ഏവ, ഗോവിന്ദൻ തന്നെ. പരിപാലയതാത്, പരിപാലിക്കട്ടെ. സുത, പുത്രനെ. ന, നമ്മുടെ. നമുക്കിതിലെ വാക്കുകളിലെ അക്ഷരങ്ങൾ നോക്കാം. ഭൂയോപി, ഭൂ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. കൃണുമ, അവിടെ വിസർഗം. പ്രണതാർത്തിഹാരി ഗോവിന്ദ, ന ദ എന്നാണ്, ഗോവിന്ദ. ഏവ പരിപാലയതാത് സുതം നഃ, അവിടെയും വിസർഗം, അപ്പോൾ വിസർഗം പറയണം. ഇത്യാദി മാതര പിതൃ പ്രമുഖൈസ്തദാനീം സംപ്രാർത്ഥിത സ്ത്വദവനായ വിഭോ ത്വം ഏവ. ചേർത്ത് ചൊല്ലുമ്പോൾ ഇത്യാദി മാതര പിതൃ പ്രമുഖൈസ്തദാനീം സംപ്രാർത്ഥിത സ്ത്വദവനായ വിഭോ ത്വമേവ. നമുക്കിതിലെ വാക്കുകളുടെ അർത്ഥം നോക്കാം. ഇത്യാദി, ഇപ്രകാരം. മാതര പിതൃ പ്രമുഖൈ, മാതാവ് പിതാവ് തുടങ്ങിയവരാൽ. തദാനീം, ആ സമയം. സംപ്രാർത്ഥിത, പ്രാർത്ഥിക്കപ്പെട്ടു. ത്വദവനായ, അങ്ങയുടെ രക്ഷണത്തിനായി. ഹേ വിഭോ, അല്ലയോ സർവശക്ത. ത്വം ഏവ, അങ്ങു തന്നെ. അക്ഷരങ്ങൾ നോക്കാം. ഇത്യാദി മാതര പിതൃ, തൃ എന്നാണ്, അത് ശ്രദ്ധിച്ചോളൂ. പ്രമുഖൈസ്തദാനീം, ചേർത്ത് ചൊല്ലുമ്പോൾ സ്തദാനീം എന്ന് വരും. തദാനീം എന്നുള്ളത് ചേർത്ത് ചൊല്ലുമ്പോൾ സാന്നും കൂടി വേണം. പ്രമുഖൈ, ഖ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയാനുള്ളതാണ്. തദാനീം എന്നുള്ളതിൻ്റെ ദാന്ന് ദയയിലത്തെ വള്ളി നീട്ടിയിട്ട് മുർക്കം. സംപ്രാർത്ഥിത, ഋദ്ധി എന്നുള്ള ഥാന്ന് നന്നായിട്ട് ഊന്നി പറയണം. സ്ത്വദവനായ, ത്വദവനായ ചേർത്ത് ചൊല്ലുമ്പോൾ സാന്നും കൂടി വരും. സ്ത്വദവനായ. വിഭോ, ഭ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ത്വമേവ. ഭൂയോപി കിം नु कृणुमः പ്രണതാർത്തിഹാരി ഗോവിന്ദ ഏവ പരിപാലയതാത് സുതം നഃ ഇത്യാദി മാതര പിതൃ പ്രമുഖൈസ്തദാനീം സംപ്രാർത്ഥിത സ്ത്വദവനായ വിഭോ ത്വമേവ. അടുത്തത് 10ാമത്തെ ശ്ലോകം. വാതാത്മകം ധനുജമേവ മയി പ്രധുന്വൻ വാതോദ്ഭവാൻ മമ ഗതാൻ കിമു നോധുനോഷി കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശേഷരോഗശമനം മുഹുരർത്ഥയേ ത്വാം.
ഈ ശ്ലോകം എങ്ങനെ ചൊല്ലുകയെന്നും അതിൻ്റെ അർത്ഥവും നോക്കാം. വാതാത്മകം ധനുജം ഏവം അയി പ്രഥുന്വൻ വാദോദ്ഭവാൻ മമ ഗതാൻ കിമു നോ ധുനോഷി. ചേർത്ത് ചൊല്ലുമ്പോൾ വാതാത്മകം ധനുജമേവമയി പ്രഥുന്വൻ വാദോദ്ഭവാൻ മമ ഗതാൻ കിമു നോ ധുനോഷി. വാക്കുകളുടെ അർത്ഥം നോക്കാം. വാതാത്മകം കാറ്റിൻ്റെ രൂപമെടുത്ത, ധനുജം അസുരനെ, ഏവം ഇപ്രകാരം, പ്രഥുന്വൻ നശിപ്പിച്ച ഭഗവാൻ, വാദോദ്ഭവാൻ വാദത്തിൽ നിന്നുണ്ടായ, മമ എൻ്റെ, ഗതാൻ രോഗങ്ങളെ, കിമു എന്തുകൊണ്ട്, ന ധുനോഷി ഇല്ലായ്മ ചെയ്യുന്നില്ല. നമുക്ക് ഈ 2 വരികളിലെ വാക്കുകളിലെ അക്ഷരങ്ങൾ നോക്കാം. വാതാത്മകം ത് മ എന്നാണ്, മ. ധനുജമേവമയി, ധനുജ ധ എന്നുള്ളത് തേയിലത്തെ. പ്രഥുന്വൻ, ധു എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ന്വൻ നവള ചിഹ്നം ശ്രദ്ധിച്ചോളൂ, ന കഴിഞ്ഞിട്ടുള്ളത്. വാദോദ്ഭവാൻ, വാദോദ്ഭവാൻ, ത് ഭ എന്ന് ചേർത്തിട്ട് ഭ എന്നങ്ങനെ ചൊല്ലണം. വാദോദ്ഭവാൻ, ഭ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. മമ ഗതാൻ, ഗ ധ തേയിലത്തെ ധ എന്നാണ്. കിമു നോ ധുനോഷി, ധു എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. അടുത്ത 2 വരി നോക്കാം. കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശേഷ രോഗശമനം മുഹുർ അർത്ഥയേ ത്വാം. ചേർത്ത് ചൊല്ലുമ്പോൾ കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശേഷ രോഗശമനം മുഹുരർത്ഥയേ ത്വാം. നമുക്കിതിലെ വാക്കുകളുടെ അർത്ഥം നോക്കാം. കിം വാ എന്താണ്, കരോമി ഞാൻ ചെയ്യേണ്ടത്, പുനരപി വീണ്ടും, അനിലാലയേശ ഗുരുവായൂർ വാഴും ഭഗവാനെ, നിശേഷ രോഗശമനം എല്ലാ രോഗങ്ങളെയും നശിപ്പിക്കുന്ന അവസ്ഥയെ, മുഹുർ അപി വീണ്ടും വീണ്ടും, ത്വാം നിന്തിരുവടിയോട്, അർത്ഥയെ അപേക്ഷിക്കുന്നു. നമുക്കിതിൽ ശ്രദ്ധിക്കാനുള്ള അക്ഷരങ്ങൾ നോക്കാം. കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശേഷ രോഗശമനം, നിശേഷ അവിടെ ശാന്ന് ഡബിളായിട്ട് ചൊല്ലണം. നിശേഷ രോഗശമനം മുഹുരർത്ഥയേ, ഥ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയാനുള്ളതാണ്. ത്വാം, താന്ന് കഴിഞ്ഞിട്ടുള്ള ചിഹ്നം ദീർഘം മുർക്കം അതൊക്കെ ശ്രദ്ധിച്ചോളൂ. വാതാത്മകം ധനുജമേവമയി പ്രഥുന്വൻ വാദോദ്ഭവാൻ മമ ഗതാൻ കിമു നോ ധുനോഷി. കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശേഷ രോഗശമനം മുഹുരർത്ഥയേ ത്വാം. ഹരിനാരായണ ഗോവിന്ദ, ജയ നാരായണ ഗോവിന്ദ, ഹരിനാരായണ ജയ നാരായണ ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.